എല്ലാവർക്കും നല്ല നമസ്കാരം. ആർക്സ് ടെക് എഡ്യു എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ ഉയർച്ചയിലും താഴ്ചയിലുമെല്ലാം ഒപ്പമുണ്ടായിരുന്ന സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വെൽവിഷേഴ്സിനും ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ തുടങ്ങുകയാണ്. അങ്ങനെ ആർക്സ് ടെക് എഡ്യു 100K സബ്സ്ക്രൈബേഴ്സ് എന്ന മൈൽ സ്റ്റോൺ ക്രോസ് ചെയ്തു. യൂട്യൂബ് നമുക്കൊരു പ്ലേ ബട്ടണൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ആ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ അവസരത്തിൽ എന്ത് നിങ്ങളുമായിട്ട് സംസാരിക്കുകയും ചർച്ച ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരിയേറെ വിഷയങ്ങൾ എൻ്റെ മനസ്സിലോട്ട് വന്നു. പക്ഷേ അതിൽ ഒരു വിഷയം മാത്രം നിങ്ങളുമായിട്ട് സംസാരിക്കാം. നിങ്ങൾ മൊബൈലിൽ വീഡിയോ കണ്ടൻസ് ചെയ്യുന്ന ഒരു ക്രിയേറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഒത്തിരിയേറെ കോൺഫിഡൻസ് നൽകുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്നുണ്ട്, പക്ഷേ കയ്യിൽ ക്യാമറയില്ല, എഡിറ്റ് ചെയ്യാൻ കമ്പ്യൂട്ടറില്ല എന്നൊക്കെയാണ് അവസ്ഥയെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. മുഴുവനായി കാണുക. ഞാൻ പറയാൻ വന്ന വിഷയത്തിൻ്റെ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. യുവർ കണ്ടൻറ് മാറ്റേഴ്സ് ഫസ്റ്റ്, ഗിയർ കം സെക്കൻഡ്. ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് പറയാം. നിങ്ങളുടെ കയ്യിൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ക്യാമറയും എഡിറ്റിംഗ് സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. അതിൻ്റെയൊക്കെ മുകളിൽ വരുന്നൊരു സംഗതിയുണ്ട്. നിങ്ങളൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, അതിൻ്റെ പ്രാധാന്യം, അത് നിങ്ങളുടെ ഓഡിയൻസിന് എത്രമാത്രം പ്രയോജനം ചെയ്യുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ചാനലിലെ കണ്ടൻസ് അത് നിങ്ങളുടെ ഓഡിയൻസിന് പ്രയോജനം ചെയ്യുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്, ചിലപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ബെനിഫിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇൻഫർമേഷൻ നോളജ് ബെനിഫിറ്റ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വീഡിയോ ചെയ്തിടുക, നിങ്ങളുടെ ചാനലിൻ്റെ ഗ്രോത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? അതിനുള്ള ഉത്തരമാണ് ആർക്സ് ടെക് എഡ്യു. ഈ ചാനലിൽ ഇന്നേ വരെ വന്നിരിക്കുന്ന എല്ലാ വീഡിയോസും ഷൂട്ട് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും പബ്ലിഷ് ചെയ്യുകയും ചെയ്തത് മൊബൈലിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എൻ്റെ പോക്കോ F1 ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചാനലിൽ വന്ന 95% വീഡിയോസും ഞാൻ ഷൂട്ട് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും പബ്ലിഷ് ചെയ്യുക വരെ ചെയ്തത്. ചെറുക്കൻ തള്ളുന്നതായിരിക്കും എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ കേട്ടോളൂ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇതുവരെ എഡിറ്റ് ചെയ്തിരിക്കുന്നത് പോക്കോ F1 ഇപ്പോൾ എന്ത് പറയുന്നു? മൊബൈലിലാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്, ഞാനൊരു വലിയ സംഭവമാണ് എന്ന് പറയാനൊന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പറയാൻ എനിക്കൊരു അർഹതയില്ല. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരിയേറെ ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായം കൊണ്ടൊക്കെയാണ് ഇത് ഇത്ര വരെ എത്തിയത്. പക്ഷെ ഞാൻ പറയാൻ വന്ന ഒരു സംഗതി ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഒരു മൊബൈലും മാത്രം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് ഒരു ചാനലിനെ 100Kയിലോട്ടൊക്കെ എത്തിക്കാൻ സാധിക്കും. നിങ്ങൾ വീഡിയോ ഇടുന്നതിൽ കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ 100K ഒക്കെ ഒരു ചെറിയ ലിമിറ്റാണ്. നിങ്ങൾക്ക് അതിലും വളരാൻ സാധിക്കും. ഞാൻ ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിൽ ആകെ മൊത്തം ഉണ്ടായിരുന്നത് ആമസോണിൽ നിന്ന് മേടിച്ച ആമസോൺ ബേസിക്സിൻ്റെ ഒരു ട്രൈപോഡ് ഉണ്ടായിരുന്നു, ഒരു മൈക്ക് ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഈ ഫോണും. വേറെ ഒന്നുമില്ല. നാച്ചുറൽ ലൈറ്റിംഗ് സെറ്റപ്പിലാണ് ഒട്ടുമിക്ക എല്ലാ വീഡിയോസും ചെയ്തത്. അതിനായിട്ട് വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ അടുത്തുള്ള വ്യൂ പോയിൻറ്റിലൊക്കെ പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പല കണ്ടൻറ്റുകളും ചെയ്തത്. പക്ഷേ ഞാൻ എല്ലാ കണ്ടൻറ്റുകളും ചെയ്തപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. യുണീക്ക് ആയിരിക്കണം, ഒറിജിനൽ ആയിരിക്കണം, ഓണസ്റ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ, നന്നായിട്ട് അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളൊരു മൊബൈൽ കണ്ടൻറ് ക്രിയേറ്റർ ആണെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, നിങ്ങൾക്ക് ഒത്തിരിയേറെ മുന്നോട്ട് പോകാൻ സാധിക്കും. ചില വീഡിയോസിൻ്റെ കമൻസിൽ ഈ ചാനലിൻ്റെ പിന്നണി പ്രവർത്തകരെ പരിചയപ്പെടുത്തണം എന്നൊരു ആവശ്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നണിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് വേണ്ടേ പരിചയപ്പെടുത്താൻ. ഇത് തുടങ്ങിയ സാഹചര്യത്തിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് തംബ്നെയിൽസിൻ്റെ കാര്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ 2 സുഹൃത്തുക്കൾ വന്നു, അമൽദേവും ഋഷിദേവും. അപ്പോൾ അവരാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന തംബ്നെയിൽസൊക്കെ ഡിസൈൻ ചെയ്ത് തരുന്നത്. പിന്നെ ഞാൻ നാട്ടിലില്ലാത്ത സാഹചര്യങ്ങളിൽ വീഡിയോസിൻ്റെ ഷൂട്ടും അതുപോലെ തന്നെ ക്യാമറ റിവ്യൂ ഒക്കെ ചെയ്യാനുള്ള സാമ്പിൾസൊക്കെ എടുത്തു തരുന്നത് എൻ്റെ 2 അനിയന്മാരാണ്, പ്രിൻസും അമലും. അപ്പോൾ ഇതിൽ അമൽ ഒരു ആർട്ടിസ്റ്റും കൂടെയാണ്. അതുകൊണ്ട് അവനെടുക്കുന്ന ഫോട്ടോസിലൊക്കെ നല്ല ഒരു രസമുണ്ടാവും. അപ്പോൾ മീ 10iയുടെ ഫോട്ടോഷൂട്ടൊക്കെ അവനാണ് കവർ ചെയ്തത്. അപ്പോൾ ഒത്തിരി പേര് പറയും നല്ല ഫോട്ടോസാണെന്ന്. അതിൻ്റെ കാര്യം അവൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ കാണുന്നവരെ ഇത് നിങ്ങളുടെ സ്വന്തം ചങ്ങായി ഹാരിസ് സൈനിങ് ഓഫ് ഫോർ നൗ.